സത്യമോ മിഥ്യയോ എന്നറിയില്ല. പണ്ട് മുതൽക്കേ നാം അതിശയത്തോടെ കേൾക്കുന്നതാണ് നീലക്കൊടുവേലിയെക്കുറിച്ച്. ആട് ഒരു ഭീകരജീവിയാണ് എന്ന സിനിമ നീലക്കൊടുവേലി അന്വേഷിച്ച് നടക്കുന്ന ഒരു സംഘത്തിൻ്റെ കഥയാണ്. നീലക്കൊടുവേലി ഒരു അപൂർവ സസ്യമാണെന്നും ഇതിൻ്റെ പൂവ് കൈവശം വെച്ചാൽ കൈനിറയെ പണമുണ്ടാകുമെന്നുമൊക്കെ നിരവധി കഥകൾ പ്രചരിക്കുന്നുണ്ട്. കേപ്പ് ലേഡ്വാർട്ട് എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് എത്തിയ ഒരു അലങ്കാര ചെടിക്ക് മലയാളികൾ നീലക്കൊടുവേലി എന്നാണ് വിളിക്കുന്നത്. 1.8 മീറ്റർ വരെ ഉയരം വെക്കുന്ന വേഗം വളരുന്ന ചെടിയാണ് നീലക്കൊടുവേലി. നല്ല വെളിച്ചവും നീർവാർച്ചയുമുള്ള മണൽ കലർന്ന മണ്ണുമാണ് നീലക്കൊടുവേലിക്ക് നല്ലത്. ഉദ്യാന സസ്യമായി വെച്ചുപിടിപ്പിക്കാറുള്ള നീലക്കൊടുവേലിയുടെ പൂക്കൾക്ക് ഇളം നീല നിറമാണ്. വെള്ളക്കൊടുവേലിയുടെ ഇലകളേക്കാൾ ചെറുതാണ് ഇതിൻ്റെ ഇലകൾ. ഇംഗ്ലീഷിൽ ഇത് കേപ്പ് ലെഡ്വോർട്ട് എന്നറിയപ്പെടുന്നു. പ്ലംബാഗോ ആർട്ടിക്കുലേറ്റ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ ചെടിക്ക് കഥകളിൽ പറയുന്ന നീലക്കൊടുവേലിയുമായി ബന്ധമൊന്നുമില്ല. പുരാണങ്ങളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള നീലക്കൊടുവേലിയെക്കുറിച്ചാണ് കഥകൾ പ്രചരിക്കുന്നത്. ഒരിക്കലും നശിക്കാത്ത പൂവാണ് കഥകളിലെ നീലക്കൊടുവേലി. ഇവ കഴിച്ചാൽ അമാനുഷിക ശക്തികൾ ഉണ്ടാകുമെന്നാണ് ഒരു വിശ്വാസം. സസ്യങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായി കണക്കാക്കുന്ന ഇത് അനന്തകാലം നിലനിൽക്കുന്ന ഒന്നാണെന്നും അമരത്വം പ്രദാനം ചെയ്യുന്ന ഒരു മരുന്നെന്നുമാണ് പറയപ്പെടുന്നത്. എന്തായാലും യതിയെപ്പോലെ നീലക്കൊടുവേലിയും ഒരു മിത്താണെന്ന് പറയാം.